أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين أما بعد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إذا بدنا لامت سبقان وموضوعه മുഖദ്ദിമയിൽ ഒരുപാട് വിഷയങ്ങളിവിടെ സംസാരിച്ചു. നമ്മൾ മൂന്ന് വിഷയങ്ങളാണ് പ്രധാനമായിട്ട്: മന്തിക്കിൻ്റെ ആവശ്യകത, മന്തിക്കിൻ്റെ തഴരീഫ്, ഇനി മൂന്നാമതതിൻ്റെ മൗലു. ഏതൊരു വിഷയത്തിലേക്ക് നമ്മൾ ഇറങ്ങുന്ന സമയത്തും അതിൻ്റെ വിഷയം എന്താണെന്ന് ശരിക്കും പഠിക്കണം. അപ്പോഴല്ലേ എന്തിലാണ് ചർച്ച എന്നറിയുള്ളൂ. ഓരോ വിജ്ഞാനത്തിനും ഓരോ വിഷയം ഉണ്ടാവും. നഹ്വിന് ഒരു വിഷയമുണ്ട്, കലിമത്തുകളുടെ അവസാനം, സ്വർഫിന് വിഷയമുണ്ട്, അങ്ങനെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് വരിക. ഗീതശാസ്ത്രമാണെങ്കിലും അതിന് വിഷയമുണ്ട്. അപ്പോൾ ആ മൗലൂഴു, ഇവിടെ മന്തിക്കിൻ്റെ മൗലൂ, ഏതൊരു വിഷയത്തിൻ്റെയും മൗലൂഴു എന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൽ വന്നു ചേരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ്. ഇവിടെ അൽ മഅലൂമു തസവ്വുരിയു വ തസ്ദീഖ്, ഇവിടെ അപ്പം അതാ ചർച്ച. തസവ്വുരിയായ മഅലൂമും തസ്ദീഖിയായ മഅലൂമും, രണ്ട് സൈസ് മഅലൂമുകൾ. അറിയപ്പെട്ട വിഷയങ്ങൾ വെച്ച് അറിയപ്പെടാത്ത വിഷയത്തിലേക്കുള്ളൊരു ചിന്താപ്രയാണം. അപ്പോൾ തസവ്വുരിയായ മഅലൂമും തസ്ദീഖിയായ മഅലൂമും രണ്ട് വിഷയമാണ് ഭാഗമാണല്ലോ അപ്പോൾ ഇതുണ്ടാവുക. മിൻ ഹൈസു, ഏത് നിലയിൽ അതിൻ്റെ ഹൈസിയത്ത് പറയാണ്. ആ മഅലൂമ് യൂസിലു അത് എത്തിക്കും, എങ്ങോട്ടെത്തിക്കും? ഇലാ മത്ലൂബിൻ തസവ്വുരിയിൻ, ഒരു തസവ്വുരിയായ മത്ലൂബിലേക്ക് എത്തിക്കും. ഫയുസമ്മ, അതിന് പേര് പറയപ്പെടും. മുഅറഫ് എന്ന് അതിന് പേര് പറയപ്പെടും. മുഅറഫ് അല്ല മുഅറിഫ്, അങ്ങനെയുള്ളോ നാം അറിയുന്ന വിഷയങ്ങൾ വെച്ച് ഒരു തസവ്വുരിയായ മത്ലൂബിലേക്ക് എത്തിക്കും, അതാണ് തഴരീഫ്. ആ മുഅറിഫ്, ആ തഴരീഫ് പറഞ്ഞാൽ നമുക്ക് മുഅറഫ് എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ നമ്മൾ മുഅറിഫ്, തഴരീഫാണ് അറിഞ്ഞ കാര്യം. അതെങ്ങോട്ടെത്തിക്കണം? മുഅറഫ്, അറിയപ്പെടുന്ന ആ കാര്യത്തിലേക്ക് എത്തിക്കണം. തഴരീഫ്, ആ എന്തിനെയാണോ തഴരീഫ് ചെയ്യുന്നത് അതാണ് മുഅറഫ്. തഴരീഫ് മുഅറിഫ്. ഔ തസ്ദീഖിയിൻ, മഅലൂമു തസ്ദീഖി എങ്ങോട്ടെത്തിക്കണം? തസ്ദീഖിയായ ഒരു മത്ലൂബിലേക്ക് എത്തിക്കണം. ഫയുസമ്മ ഹുജ്ജ, അതിന് ഹുജ്ജത്ത് എന്നാണ് പറയാം. അതായത് ഹുജ്ജത്ത്, ഖിയാസ് എന്നൊക്കെ പറഞ്ഞാൽ ആശയങ്ങൾ, അറിയപ്പെട്ട ആശയങ്ങൾ, അതെങ്ങോട്ടെത്തിക്കണം? അറിയപ്പെടാത്തൊരു ആശയത്തിലേക്ക് എത്തിക്കണം. അപ്പോൾ നമ്മൾ ഇൻസാനെ സംബന്ധിച്ച് ഇങ്ങനെ പഠിച്ചിട്ട് ഇൻസാൻ എന്നുള്ള ഒരു വിഷയം നമുക്ക് മനസ്സിൽ കൊണ്ടുവരണമെങ്കിൽ ആദ്യം അതിൻ്റെ തഴരീഫായ ഹയവാൻ നാത്തിക്ക് പഠിക്കണം എന്നിട്ട് ഇൻസാൻ. അപ്പോൾ ഹയവാൻ നാത്തിക്കാണ് ഈ മഅലൂമു തസവ്വുരി. ഹയവാൻ എന്ന് പറഞ്ഞാൽ ജിൻസാണ്, നാത്തിക്ക് ഫസ്ലാണ്. അതുപോലെ അൽ ആലമു മുത്തഗയ്യർ, കുല്ലു മുത്തഗയ്യർ ഹാദിസ് ഹുജ്ജത്ത, അതിലൂടെ നമുക്ക് അൽ ആലമു ഹാദിസ് കിട്ടും. ഇങ്ങനെ ഈ രണ്ട് വിഷയം അപ്പോൾ അതിൻ്റെ മൗലൂ എന്ന് പറഞ്ഞാൽ ഇൽമി.
ഇൽമിൻ്റെ മൗലൂ ഏതൊരു ഇൽമിൻ്റെയും മൗലൂ ഇൽമുൽ മന്ദിക്ക് എന്നല്ല, ഏതൊരു വിജ്ഞാനത്തിൻ്റെയും വിഷയം ആ ഒന്ന്. യുബഹസു അൻ അവാരിലിഹി ദാത്തിയ, ആ ഒന്നിൻ്റെ ദാത്തിയായ ആരിതുകൾ, അതിലേക്ക് വന്നു ചേരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. ഇപ്പം മനുഷ്യ ശരീരം വൈദ്യശാസ്ത്രത്തിൻ്റെ വിഷയമാണ്. ആ മനുഷ്യ ശരീരത്തിലേക്ക് വന്നു ചേരുന്ന സിഹത്ത്, അതുപോലെ സഖം, അതിനെക്കുറിച്ചാണ് അവിടെ ചർച്ച വരുന്നത്. വൽ അറളു ദാത്തിയു, ദാത്തിയായ അറള് എന്ന് പറയുന്നത് മായരിവ് ബിഷെയ്, ഒരു ഷെയ്ഹിൽ വരുന്നത്. ഇമ്മ അവലം വബിദ, ഒരിക്കൽ ആദ്യമായിട്ട് മാധ്യമമില്ല, അതേതാണ് അവലം വബിദ എന്ന് പറയുന്നത്. കത്തഅജ്ജുബി, തഅജ്ജുബ് പോലെ. അല്ലാഹിക്കലിൽ ഇൻസാൻ, ഇൻസാൻ എന്ന ഷെയ്ഹിന് വാസിത്തയില്ലാതെ ചേരുന്ന ഒരു കാര്യമാണ് ഏത്? തഅജ്ജുബ്. മിൻ ഹൈസു ഇന്നഹു ഇൻസാൻ, ഇൻസാനാന്നുള്ള നിലക്ക് വരുന്നത്. അല്ലെങ്കിൽ അവലം വബിദാത്തല്ല, മാധ്യമങ്ങൾ വേണം. വൈമാബി വാസിത്തത്തി അമ്രിൻ മുസാവിൻ, അല്ലെങ്കിൽ ഒരു ഷെയിലേക്ക് ചേരുന്നത് മുസാവിയായ, ആ ഷെയിനോട് തുല്യമായൊരു കാര്യം മാധ്യമമായിട്ട്. കല്ലഹക്ക് ചിരി, അല്ലതീ അരിലു ഹക്കീക്കത്തല്ലിൽ മുത്താജിബി, യഥാർത്ഥത്തിൽ അത് അത്ഭുതപ്പെടുന്നവനാണ്. ആ അത്ഭുതപ്പെടുന്നവന് സുമ്മ പിന്നെ എങ്ങോട്ടെത്തും അതിൻ്റെ യുൻസബു ഉറൂലുഹു ഇലൽ ഇൻസാനി ബിൽ അറന്ന, പിന്നെ അതിൻ്റെ ഉറൂല് ഇൻസാനിലേക്ക് എങ്ങനെ ബിൽ അറതാണ് എന്ത് ചെയ്യുന്നത്, ചേർക്കുന്നത്. ബിദ്ദാത്തല്ല, ബിൽ അറള് വൽ മജാസ് എന്നുള്ള നിലക്ക്, ഹക്കീഖത്തനല്ല ഫം, അത് നീ മനസ്സിലാക്കി. അപ്പോൾ മുതാജബ് എന്നുള്ളത് തഅജ്ജുബ് ഇൻസാനിലേക്ക് നേരെ ചേരും, ചിരി എന്നുള്ളത് മനുഷ്യനിലേക്ക് നേരെ ചേരൂല. ആ മനുഷ്യനോട് മുസാവിയായ മുതാജിബ് എന്നുള്ള വാസിത്തയായിട്ട് എന്ത് ചെയ്യുള്ളൂ, ചേരുള്ളൂ. അപ്പം എങ്ങനെ ചേർന്നാലും അവാരിൽ ദാത്തിയെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്, മൗലൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ മന്ദിക്കിൻ്റെ മൗലൂ എന്ന് പറഞ്ഞാൽ അൽ മഴലൂമു തസവ്വുരിയു, തസവ്വുരിയായ മഴലും, അറിയപ്പെട്ടൊരു കാര്യം. ഈഴലം അന്ന മൗലൂ അൽ മന്ദിക്കി, നീ അറിയൂ മന്ദിക്കിൻ്റെ മൗലൂ ഹുൽ മുഹരിഫു അൽ ഹുജ്ജാന, മുഹരിഫും ഹുജ്ജത്തും. അമ്മൽ മുഅരിഫു, മുഅരിഫു എന്നത് തഅരീഫ് തന്നെ. ഫഹുവ, അത് ഇബാറത്തുൻ അനിൽ മഅലൂമി തസവ്വുരി, തസവ്വുരിയായ മഅലൂമിനെ സംബന്ധിച്ച് പറയപ്പെടുന്നതാണ്. ലാക്കിൻ, എങ്കിലും ലാ മുത്തലക്കൻ, നിരുപാധികമല്ല. ബൽ മിൻ ഹൈസു, പക്ഷേ ഒരു നിലയിലൂടെ. ഇന്നഹു തസവ്വുരിയായ മഴലൂമി യൂസിലു ഇല മജുഹൂലിൻ തസവ്വുരിയിൻ, തസവ്വുരിയായ മജുഹൂലിലേക്ക് ചേർക്കുന്നു. കൽ ഹയവാനിൻ നാത്തിഖി, ഹയവാൻ നാത്തിക്കാരന മുഅരിഫ്, അതിനെ തഅരീഫ്, ഈ തഅരീഫ് ജിൻസും വസലും ചേർത്തിട്ടുണ്ടാകാം. അൽ മൂസിലി, അതെങ്ങോട്ടെത്തിക്കും. ഇലാ തസവ്വുരിൽ ഇൻസാനി, ഇൻസാനെ തസവ്വുറാക്കുന്നതിലേക്ക് ആണോ. അപ്പോൾ മുഅരിഫ്, ആ മുഅരിഫ് എങ്ങോട്ടെത്തിച്ചു, ഇൻസാനെ തസവ്വുറാക്കുന്നതിലേക്ക് എത്തിക്കും. അത് മജ്ഹൂലാണ്, ഇത് മഅലൂമാണ്. അമ്മൽ മഅലൂമു തസവ്വുരി, അപ്പോൾ മഅലൂമു തസവ്വുരി അല്ലദീ ലാ യൂസിലു ഇലാ മജ്ഹൂലിൻ തസവ്വുരിയിൻ, തസവ്വുരിയായ ഒരു മജ്ഹൂലിലേക്ക് എത്തിക്കാത്ത. ഫലാ യുസമ്മ മുഅരിഫൻ, അതിനെന്ത് പറയപ്പെടൂല, മുഅരിഫ് എന്ന് പറയപ്പെടൂല. വൽ മന്തിഖിയുല യുബഹസ്, യുബഹസു അൻഹു, മന്തിഖി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയേ ഇല്ല.
ഏതുപോലെ കൽ ഉമൂരിൽ ജുസ്ഇയ, ജുസ്ഇയായ കാര്യങ്ങളെ പോലെ. അൽ മഅലൂമത്തി, അറിയപ്പെട്ട. മിൻ സൈദിൻ വാമരി, സൈദ് അമ്രു ജുസ്ഇയാണല്ലോ, അതിപ്പോൾ ഒരു മജുഹൂലിലേക്ക് എത്തിക്കുന്നില്ല. ഓലോലെ പറ്റി കുല്ലിയാകുമ്പോഴേ മറ്റുള്ളതിലേക്ക് നീങ്ങുള്ളൂ, അത് അവരെ പറ്റിയുള്ളൊരു പഠനം മാത്രമേ ഉണ്ടാവുള്ളൂ. വാമ്മൽ ഹുജ്ജത്തു, അപ്പോൾ ഹുജ്ജത്ത് എന്ന് പറയുന്നത് ഫഹിയ, മുഅരിഫും ഹുജ്ജത്തും ആണല്ലോ വന്ദിക്കുന്ന മൂന്ന്, അതിനെക്കുറിച്ച് ചർച്ച ഇവിടെ. ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ ഫഹിയ, അപ്പോൾ ഇവിടെ തസവ്വുറിനെ കുറിച്ചോ അല്ലെങ്കിൽ മുഅരിഫിനെ കുറിച്ചോ അല്ലെങ്കിൽ ഹുജ്ജത്തിനെ കുറിച്ചാണ് വന്ദിക്കിൽ ചർച്ച. വാമ്മൽ ഹുജ്ജത്തു, ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ ഫഹിയ, അത് ഇബാറത്തുന്നനിൽ മഅലൂമി തസ്ദീഖി, തസ്ദീഖിയായ മഅലൂമിനെ സംബന്ധിച്ച് പറയുന്നതാണ്. ലാക്കില്ലാ മുത്തലക്കൻ, അവിടെയും നിരുപാധികം പറയരുത്. അയ്യതൻ ബൽ മിൻ ഹൈസു, ഒരു നിലപാടിലൂടെ സംസാരിക്കണം. ഇന്നഹു യൂസിലു, അതെത്തിക്കും. ഇലാമത്തുലു ബിൻ തസ്ദീഖി, തസ്ദീഖിയായ നാം ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക്. കൗലിന, നാം പറയും പോലെ. അൽ ആലമു മുത്തഗയ്യിറുൻ, ആലമു മുത്തഗയ്യിറാണ്. വകുല്ലു മുത്തഗയ്യിറിൻ ഹാദിസുൻ, ലോകം നോക്കുമ്പോൾ അത് വ്യത്യാസപ്പെടുന്നു. ഓരോ ദിവസമുള്ള അല്ലല്ലോ അടുത്ത ദിവസം ഉണ്ടാവുന്നത്. ഏതൊരു മുത്തഗയ്യിറും പുതുതായി ഒരാളോ, ഒന്നലല്ലാത്തതെന്ന് ഉണ്ടാവുമ്പോൾ പുതുതായി വരലല്ലേ. പിന്നെ ഇത് അൽ മൂസിലു ഇല തസ്ദീഖി, ഇതെന്ത് ചെയ്യും? ഇതിങ്ങനെ ചർച്ച ചെയ്തതാ ഹുജ്ജത്ത് എങ്ങോട്ടെത്തിക്കും? അപ്പോൾ മുത്തലക്കനല്ല, ഇതെങ്ങോട്ടെത്തിക്കുക എന്നുള്ള നിലക്കാണ്. ബി കൗലിന, നമ്മുടെ കൗല് കൊണ്ടുള്ള തസ്ദീഖിലേക്ക്. അല്ല ആലമു ഹാദിസ്, അതിന് കുറേ രീതിയുണ്ട്. ഇതിൽ ആവർത്തിച്ചു വരുന്ന കാര്യം കളയണം, അതാണ് മുത്തഗയ്യിർ, മുത്തഗയ്യിർ. അത് കളഞ്ഞാൽ പിന്നെ അല്ല ആലമു മുത്തഗയ്യിർ എന്ന് ഹാദിസ് എന്ന് കിട്ടി. ഇങ്ങനെയൊക്കെയാണ് അത് കിട്ടുന്നത്, അതിൻ്റെ ആശയം. അത് നമ്മൾ ഖിയാസ് എന്നുള്ള വിഷയത്തിൽ അതിനെപ്പറ്റി എന്ത് ചെയ്യുന്നുണ്ട്, ശരിക്ക് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ കൂടുതൽ പറയുന്നില്ല. അപ്പം എൻ്റെ മൗലൂ, വന്ദിക്കിൻ്റെ മൗലൂ ഒന്നിരിക്കൽ മുഅരിഫായിരിക്കും അല്ലെങ്കിൽ ഹുജ്ജത്തായിരിക്കും എന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ മത്ലൂബ് തസവ്വുരിയിലേക്ക് എത്തിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. അമ്മാമ, അപ്പോൾ ഒന്ന്, ലാ യൂസിലു, അത് എത്തിക്കുന്നില്ല. അതായത് മത്ലൂബ് തസ്ദീഖിയിലേക്ക് എത്തിക്കുന്ന ഹുജ്ജത്താവണം. കൗലിന അന്നാറു ഹാറ, അതുകൊണ്ട് ഇപ്പം എന്താ, നാറ് ഹാറത്താണ്, തീന് ചൂടുണ്ട്, അതിപ്പോൾ എങ്ങോട്ട് എത്തൂലല്ലോ. ഫലൈസ ബി ഹുജ്ജ, അതൊരു ആശയാണ്. ആശയത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. ഫലൈസ ബി ഹുജ്ജ, അതിനെപ്പറ്റി ഹുജ്ജ എന്ന് പറയൂല. വൽ മന്ദിഖയിലാ യന്ദുറു ഫീഹി, മന്ദിക്ക വിഷയത്തിൽ നോക്കുകയല്ല, മന്ദിക്കിൻ്റെ ചർച്ച അങ്ങോട്ട് പോവുകയല്ല. മന്ദിക്കൈ എന്നാ മന്ദിക്കുകാരൻ. ബൽ യബ്ഹസു, മന്ദിക്കുകാരൻ്റെ ചർച്ച എവിടെ ഒതുങ്ങും? അനിൽ മുഅരിഫി വൽ ഹുജ്ജ, മുഅരിഫ് ഹുജ്ജയെ സംബന്ധിച്ച് അയാൾ എന്ത് ചെയ്യുള്ളൂ, ചർച്ച ചെയ്യാൻ നിൽക്കൂ. മിൻ ഹൈസു ഇന്നഹുമ, ഏത് നിലക്ക് ഈ മുഅരിഫും ഹുജ്ജത്തും, കൈഫ യംബഗി, എങ്ങനെയാണ് അത്യാവശ്യമാകുന്നത് യുത്രത്തബാദിനെ ക്രമീകരിക്കാൻ. അത് അങ്ങനെ ഇങ്ങനെയൊന്നും ക്രമീകരിച്ചിട്ട് കാര്യമില്ല. തസവ്വുറിലാണെങ്കിൽ ആദ്യം തഹരീഫ് ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം ജിൻസ് പറയണം, പിന്നെ ഫസ്ല് പറയണം. അതന്നെ നാല് രീതിയിൽ പറയുന്നുണ്ട്, റസ്മ്, ഹദ്ദ്, റസ്മ്. അതന്നെ ഈ രണ്ട് രീതിയിൽ, അങ്ങനെ ആകെ നാല് രീതി. ഹദ്ദ് രണ്ട് രീതി, ഹദ്ദുത്താമ, ഹദ്ദുന്നാക്കിസ്, റസ്മുത്താമ, റസ്മുന്നാക്കിസ് എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ആമിന ഹാസിനേക്കാൾ മുന്തിക്കണം. പിന്നെ അതുപോലെ കലിയകളായിരിക്കും ഉണ്ടാകുക, ജുംലകളായിരിക്കും ഹുജ്ജത്തിലുണ്ടാകുക. അത് സുഹറ കുബറ എന്ന് പറയും. ഒന്നിനെ മറ്റൊന്നിനേക്കാൾ മുന്തിക്കണം, അതെങ്ങനെ തൃപ്തിയാക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഹത്താ യൂസില, അല്ലാതാണ് എത്തൂല. അങ്ങനെ രണ്ടോടത്തും തസവ്വുറിലും അങ്ങനെ എന്തുവാണ് തൃപ്തിയാക്കണം, തസ്ദീഖിലും തൃപ്തിയാക്കണം. അങ്ങനെ തൃപ്തിയാക്കുമ്പോഴേ എങ്ങോട്ടെത്തുള്ളൂ, ഹത്താ യൂസില, അത് രണ്ടും എത്തിച്ചേരും. യൂസല ചേർക്കപ്പെടും, മിലൽ മജ്ഹൂൽ, ഒരു പുതിയ ആശയത്തിലേക്ക്, അറിയാത്ത ഒരു ആശയത്തിലേക്ക് എത്തണം. ആ രീതിയിലുള്ളതിനെ നമുക്കിവിടെ മന്ദിക്കിൻ്റെ ചർച്ചയിൽ വരൂ എന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫൗലുഹു മുഅരിഫ് എന്ന് പറയപ്പെടുന്നു. മുഅരിഫ് എന്ന് പറഞ്ഞാൽ ഈ മുഅരിഫ്
ലിഅന്നഹു ഈ മുഅറിഫ് യുഅറിഫു അത് അറിയിച്ചു തരും, വയുബയ്യിനു അത് മനസ്സിലാക്കി തരും, അൽ മജ്ഹൂല തസവ്വുരിയാം തസവ്വുരിയായ മജ്ഹൂലിനെ. ഹൈവാനും നാത്തിക്കും വെച്ചു, ഇസ്മു യുഅയ്യിനുൽ മസമ്മ വെച്ചു, അലമ് കിട്ടി. ഇങ്ങനെ ഓരോന്നും പറയുമ്പോൾ ജിൻസും വസലും വെച്ചു കൊടുത്താൽ അറിയപ്പെടാത്തൊരു വിഷയം നമ്മുടെ മനസ്സിലേക്ക് ഓടിവരും. അതാണ് ഇപ്പോൾ തസവ്വുറിൻ്റെ അവിടെ. ഇനി തസ്ദീഖിൻ്റെ അവിടെ അങ്ങനെ തന്നെ ഹുജ്ജത്ത് എന്ന് പറയപ്പെടും. അപ്പോൾ രണ്ടോ മൂന്നോ ആശയങ്ങൾ വെച്ച് കൊടുത്തതിൻ്റെ ക്രമപ്രകാരം വെച്ച് കൊടുത്താൽ പുതിയൊരു ആശയത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഖൗലുഹു ഹുജ്ജ, ഹുജ്ജത്ത് എന്ന് പറയാൻ കാരണം എന്താ? ഹുജ്ജത്ത് പറഞ്ഞാൽ വിജയം എന്നാ, ഇങ്ങനെയൊക്കെ ചെയ്താൽ വിജയത്തിലേക്ക് എത്തും എന്നാണ്. അപ്പോൾ ഈ സബബിനെ മുസബബിൻ്റെ, അതായത് ഇത് മൂലം പറയുന്ന ലൈസ എന്നൊക്കെ പറഞ്ഞു, സബബ് പറഞ്ഞ് മുസബബ് എന്ത് ചെയ്തു ഉദ്ദേശിക്കുക, മുസബബ് പറഞ്ഞ് സബബ് ഉദ്ദേശിക്കുക, ഇതൊക്കെ മജാസപ്പെട്ടതാണ്. സബബാവുടെ ഉദ്ദേശം മുസബബ് പറഞ്ഞു എന്നുള്ളത്. പിന്നെ ലി അന്നഹ തസീറു സബബല്ലിൽ വലബ, ഇങ്ങനെ ക്രമീകരിക്കുന്നത് വിജയത്തിനുള്ള ഒരു കാരണമാണ്. അലൽ ഹസ്മി, എതിരാളിയുടെ മേൽ വിജയിക്കാനുള്ള കാരണമാണ്. വൽ ഹുജ്ജത്തു, ഹുജ്ജത്ത് എന്ന് ശരിക്ക് പറയുന്നത് ഫില്ലുവ, ഭാഷാപരമായ ഹുജ്ജത്ത് എന്ന് പറയുന്നത് അൽ വലബത്തു, മികവ് വിജയം എന്നുള്ളതിനൊക്കെയാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ വിജയം, ഇതിലൂടെ വിജയം നേടും. അപ്പം ആ നേടുന്നത് മുസബബാണ്, ഇത് കാരണം നേടുക, അതിൻ്റെ പേര് ഇതിന് കൊടുത്തു എന്നേ ഉള്ളൂ. ഇത് മുഖേനയാണ് വലബത്തുണ്ടാകുക. അപ്പോൾ ഇതിനെന്ന വലബത്ത് എന്ന് പറഞ്ഞു. മിൻ ഖബീലി, ഇതെന്ത് കൂട്ടത്തിൽപ്പെട്ടതാ? തസ്മിയത്തി സബബി ബിസ്മിൽ മുസബബി, സബബായ വിഷയത്തിന് മുസബബായ അതിനെ തുടർന്നുണ്ടാകുന്നതിൻ്റെ പേര് വെച്ചു. ഉജ്ജത്ത് എന്ന വിജയമാണ്, വിജയം ഇത് മുഖേന ഉണ്ടാകും. അപ്പോൾ ഇതിനെന്നെ എന്ത് ചെയ്തു? വിജയം എന്ന് പേര് പറഞ്ഞു എന്നാണ്. والحمد لله رب العالمين السلام عليكم ورحمة الله وبركاته